അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കോട്ടുകാരനെ പറ്റിയിട്ടാണ് കേട്ടോ. കോട്ടുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ബോർ അടിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ ടയേർഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ടൊന്നെങ്കിൽ വാ അങ്ങ് തുറന്ന് വെച്ച് കോട്ടുക വിടും, അല്ലെങ്കിൽ ക്ലാസ് ടൈമിലൊക്കെ ആണെങ്കിൽ നൈസായിട്ട് ആരും കാണാത്ത രീതിയിൽ കോട്ടുക ഇടും. അപ്പോൾ ഇതെന്ത് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ ഈ കോട്ടുക ഇടുമ്പോൾ തന്നെ അടുത്തിരിക്കുന്ന ആൾക്കാർ കോട്ടുക ഇടുന്നത് എന്താണ് ഇതിൻ്റെ മാജിക് എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മളൊരു 30 വർഷം മുന്നേ നടന്ന ഒരു ബിലീഫ് അല്ലെങ്കിൽ ഒരു സ്റ്റഡി അനുസരിച്ച് നമ്മൾ ഈ കോട്ടുക വരുന്നത് എന്ന് പറഞ്ഞാൽ ഓക്സിജൻ കുറയുമ്പോൾ ഓക്സിജൻ കൂടുതൽ എടുക്കാനാണെന്നാണ് കേട്ടോ. പക്ഷേ 1987 നടന്ന ഒരു സ്റ്റഡി അത് ഡിസപ്രൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഈ കോട്ടുക വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ബോഡിയിൽ എന്താണ്, നമ്മളൊരു ടയേർഡ് സിറ്റുവേഷനിൽ ഇരിക്കുമ്പം ഒരു വേക്കപ്പ് സിഗ്നലായിട്ടാണ് ഈ കോട്ടുക ആക്ട് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊരു കഫീൻ കുടിക്കുകയാണ് അല്ലെങ്കിൽ ഒരു കാപ്പി കുടിക്കുമ്പം നമ്മുടെ ബോഡിയിൽ എന്ത് മാറ്റമാണോ ഉണ്ടാകുന്നത്, നമ്മളൊന്ന് സ്റ്റിമുലൻ്റ് ആവും അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ട്. അതേ ആക്ഷൻ തന്നെ കോട്ടുക, ടയേർഡായിട്ടിരിക്കുന്ന ഒരാൾ കോട്ടുക ഇടുമ്പോഴും വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ട്, അതായത് ആ ഒരു സമയത്ത് നമ്മൾ വേക്കപ്പ് ആവുകയാണ് അല്ലെങ്കിൽ ഒരു എനർജറ്റിക് ആവുകയാണ് ചെയ്യുന്നതെന്നാണ് സ്റ്റഡി പറയുന്നത്. നെക്സ്റ്റ് ബോഡി ടെമ്പറേച്ചർ വല്ലാണ്ട് കൂടുമ്പം നമുക്കിത് ഹീറ്റായിട്ട് റിലീസ് ചെയ്യാനും ആ സമയത്ത് തന്നെ കൂൾ എയർ ഉള്ളിലോട്ട് എടുക്കാനും ഉള്ള ഒരു ഫിനോമിനനായിട്ട് ഈ കോട്ടുവായ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കോട്ടുക എങ്ങനെയാണ് ഈ പകർച്ചവ്യാധി ആയെന്ന് വെച്ചാൽ, ഫസ്റ്റ് നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ മനുഷ്യർക്കും ചിമ്പാൻസിയിലും ഡോഗ്സിലും ഒക്കെ ഉള്ളൊരു ഫീലിംഗ് ആണ് എമ്പതി. ഈ എമ്പതി കാരണമാണ് മറ്റൊരാൾ കോട്ടുക ചെയ്യുമ്പം അയാൾക്കുള്ളൊരു ഇമോഷൻ നമ്മളും അങ്ങനെ ഏറ്റെടുക്കുകയാണ്, അങ്ങനെ നമ്മളും കോട്ടുക ഇടുന്നു. അപ്പോൾ ഫസ്റ്റ് റീസൺ എമ്പതിയാണ് കേട്ടോ. സെക്കൻഡ് റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൻ്റെ റൈറ്റ് പോസ്റ്റീരിയർ ഭാഗത്തുള്ള ഒരു ന്യൂറോണാണ് മിറർ ന്യൂറോൺ. ഈ മിറർ ന്യൂറോണിനൊരു പ്രശ്നമുണ്ട്, നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ചുറ്റുമുള്ളവരെ കോപ്പി അടിക്കാൻ ശ്രമിക്കും. നമ്മളിപ്പോൾ ഈ ചിലയിടത്ത് ചെന്നിരിക്കുമ്പോൾ ചിലർ കാലുമേ കാല് കയറ്റി വെച്ചിരിക്കും. അപ്പോൾ നമുക്കും എന്താ ഒരു ടെൻഡൻസി ഉണ്ടാവും, എനിക്ക് കാലുമേ കാല് കയറ്റി വെക്കണമെന്ന്. പക്ഷെ നമ്മളത് അറിയാതെ ചെയ്തു പോകുന്നതാണ്. അപ്പോൾ അതൊക്കെ ഈ മിറർ ന്യൂറോൺസിൻ്റെ കളിയാണ്. അപ്പോൾ ഈ മിറർ ന്യൂറോൺസ് കാരണമാണ് നമ്മൾ വേറൊരാൾ കോട്ടുക ഇടുമ്പോൾ നമ്മളും കോട്ടുക ഇടുന്നതെന്ന് പറയുന്നത്. തേർഡ് എന്ന് പറഞ്ഞാൽ ക്ലോസ് ബോണ്ട്, അതായത് നമ്മളൊരു സ്ട്രേഞ്ചർ കോട്ടുക ഇടുന്നതിനെക്കാട്ടിലും കൂടുതൽ നമ്മുടെ അടുത്തുള്ള ഒരു കോട്ടുക ഇടുമ്പോഴാണ് നമ്മളത് ഏറ്റുപിടിക്കാൻ പോകുന്നത്. അല്ലേ, നമ്മുടെ ഫ്രണ്ട്സ് ഫാമിലിയിലുള്ളവരൊക്കെ കോട്ടുക ഇടുകയാണ്, നമ്മളും കോട്ടുക. പക്ഷെ ഒരു സ്ട്രേഞ്ചറാണ് കോട്ടുക ഇടുന്നതെങ്കിലോ നമുക്ക് ചിലപ്പോൾ ആ ഒരു ടെൻഡൻസി തോന്നില്ല. കാരണം ക്ലോസ് റിലേഷൻഷിപ്പ് ആകുമ്പോഴാണ് നമ്മൾ ആദ്യം പറഞ്ഞ ആ എംപത്തിക് ലിങ്ക് വർക്ക് ആവുന്നത്. അപ്പോൾ ഇതൊക്കെയാണ്, അതായത് എമ്പതി, മിറർ ന്യൂറോൺസ്, ക്ലോസ് ബോണ്ട് റിലേഷൻഷിപ്പ്, ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഈ കോട്ടുക ഒരു പകർച്ചവ്യാധിയായിട്ട് ഏറ്റെടുക്കാനുള്ള കാരണം. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ഞാൻ ഇടും. അത് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ നിൽക്കുകയും ചെയ്യും, എന്നാലേ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലത്തെ കുറേയധികം വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ.